ഡിയർ ഫ്രണ്ട്സ് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മാതളത്തിനെ കുറിച്ചാണ് എൻ്റെ വീഡിയോ. എല്ലാ വീട്ടിലും എല്ലാവരും ഇപ്പോൾ ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിക്കുന്ന തിരക്കിലാണ്. വിദേശ ഇനം ഫലവൃക്ഷങ്ങൾ നമ്മുടെ എല്ലാ വീടുകളിൽ വലിയ വില കൊടുത്ത് വാങ്ങി വയ്ക്കുന്ന ഈ സമയത്ത് നമുക്ക് പോഷക ഗുണമുള്ള മാതള നാരകം മിക്ക വീടുകളിലും വെച്ച് പിടിപ്പിക്കാറില്ല എന്നതാണ് സത്യം. എന്താണെന്നറിയില്ല, മാതളത്തിനോട് അത്ര ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പക്ഷേ മാതള നാരങ്ങയുടെ ഗുണങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും ഒരു തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കും. ധാരാളം പോഷക ഗുണങ്ങൾ മാതളത്തിൽ അടങ്ങിയിരിക്കുന്നു. കാർബോഹൈഡ്രേറ്റ് നിറഞ്ഞ മാതള നാരങ്ങ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും സഹായിക്കുന്ന ഒന്നാണ്. ഡെങ്കി പോലുള്ള അസുഖം വന്നപ്പോഴാണ് ആൾക്കാർ മാതളത്തിനെ തേടി നടന്നത്. അപ്പോൾ ആരോഗ്യം സംരക്ഷിക്കാൻ നിർബന്ധമായും കഴിക്കേണ്ട പഴങ്ങളിലൊന്നാണ് മാതളം. ഈ മാതള നാരകം തീർച്ചയായും നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിൽ വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. മാതളം നമുക്ക് തൈകൾ വാങ്ങാൻ കിട്ടും, ലെയർ ചെയ്ത തൈകൾ. പക്ഷേ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന മാതളത്തിൽ നിന്നും വിത്തുകൾ പാകി നമുക്ക് മുളപ്പിച്ചു കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് തന്നെ കായ്കൾ ഉണ്ടാകാറുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ചെടിയുണ്ട്. ഞാൻ വാങ്ങി കഴിക്കാൻ വേണ്ടി വാങ്ങിയ മാതളത്തിൽ നിന്നും എടുത്ത് നട്ട കുരുക്കൾ വലുതായി ഇപ്പോൾ അതിൽ മാതളം കായ്ക്കുന്നു. ഞാൻ ഈ കാണുന്ന ഈ മാതളം തൈ അതായത് വിത്ത് മുളപ്പിച്ച് വീട്ടിൽ വാങ്ങിയ വിത്ത് മുളപ്പിച്ച് ഉണ്ടാക്കിയ ഒരു മാതളത്തൈയാണ്. 6-7 മാസം കൊണ്ട് തന്നെ ഇതിൽ കായ് പിടിച്ചു കഴിഞ്ഞു. അപ്പോൾ അതാണ് പറഞ്ഞത്, നമുക്ക് കാശ് കൊടുത്ത് വെറുതെ വാങ്ങേണ്ട കാര്യമില്ല. നമ്മൾ കഴിക്കാൻ വേണ്ടി വാങ്ങുന്ന നല്ല മാതള നാരങ്ങ മാതളം, അതിൽ നിന്ന് തന്നെ നമുക്ക് വിത്തുകളെടുത്ത് മുളപ്പിക്കാവുന്നതാണ്. ഈ വിത്തുകൾ മുളപ്പിക്കുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മാതളം തൈകൾ വാങ്ങി വെക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നല്ല ഹൈബ്രിഡ് തൈകൾ കിട്ടുകയാണെങ്കിൽ ലെയർ ചെയ്ത തൈകളും നമുക്ക് നടാവുന്നതാണ്. വിറ്റാമിൻ സി, കെ, ബി, ഇ തുടങ്ങി നിരവധി പോഷകങ്ങളടങ്ങിയ ഉത്തമ ഫലമാണ് മാതളം. കൂടാതെ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോളേറ്റ് തുടങ്ങിയവയും മാതളത്തിലടങ്ങിയിട്ടുണ്ട്. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫലമാണ് മാതളം. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. കൂടാതെ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോളേറ്റ് തുടങ്ങിയവയും മാതളത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു മാതള തൈയെങ്കിലും നമുക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കൊച്ചുകുട്ടികൾക്കൊക്കെ നമുക്ക് ഈ മാതള നാരങ്ങ കൊടുക്കാം. മാതള അനാറെന്ന് അറബിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഗൾഫ് നാടുകളിലൊക്കെ ഇത് വളരെയധികം ഉപയോഗിക്കുന്ന ഒന്നാണ് മാതളം. ഇതിൻ്റെ തൊലിയും ഉണക്കി പൊടിച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് കഴിക്കാറുണ്ട്. ദഹനം സുഗമമാക്കാനും മലബന്ധം കുറയ്ക്കുന്നതിനും മാതള ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഉർമാൻ പഴം അഥവാ മാതളം എന്നൊക്കെ പറയും. ചില ഗവേഷകരുടെ അടിസ്ഥാനത്തിൽ മാതളം ക്യാൻസറിനെ പോലും ചേർത്ത് തോൽപ്പിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുന്നതോടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുമെന്ന് കണ്ടെത്തുന്നു. സാലഡുകൾ, തൈര്, മറ്റ് ഭക്ഷണങ്ങൾ എന്നിവയ്ക്കൊപ്പം ചേർത്ത് മാതളം നമുക്ക് കഴിക്കാവുന്നതാണ്. പല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും മാതളം നല്ലതാണെന്ന് പറയപ്പെടുന്നു. ശ്വാസത്തിൻ്റെ ദുർഗന്ധം അകറ്റുന്നതിനും ഹൈപ്പർ അസിഡിറ്റി കുറയ്ക്കുന്നതിനും മാതളം ഫലപ്രദമാണ്. കൂടാതെ കിഡ്നി സ്റ്റോണിനെ തടയുന്നതിനും ഇത് സഹായിക്കുന്നു. ഉർമാൻപഴത്തിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫ്ലവനോയിഡുകളും മാതള നാരങ്ങളിൽ ധാരാളമുണ്ട്. ചില ഗവേഷകർ അനുസരിച്ച് ക്യാൻസർ, സ്തനാർബുദം, വൻകുടലിലെ ക്യാൻസർ എന്നിവ ഒഴിവാക്കാൻ മാതളം ഫലപ്രദമാണ്. കൂടാതെ മാതള നാരങ്ങ കഴിക്കുന്നത് ആന്തരിക അവയവങ്ങളെ സംരക്ഷിക്കുന്നതിനും അവയുടെ പ്രവർത്തനം സുഗമമാക്കുന്നതിനും സഹായിക്കുമെന്നും പറയപ്പെടുന്നു. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ ഇനിയും ഗവേഷണങ്ങൾ ഒരുപാട് നടത്താനുണ്ട്. ഈ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഇത് സഹായിക്കും എന്ന് അറിയപ്പെടുന്നുണ്ട്. മാതളം മാതളനാരങ്ങ കഴിക്കുന്ന സഹായിക്കുന്നത് ഇത് ജ്യൂസാക്കി കുടിക്കുന്നത് നല്ലതാണ്. ലിപ്പോ പ്രോട്ടീൻ കൊളസ്ട്രോൾ അല്ലെങ്കിൽ നല്ല കൊളസ്ട്രോളിനെ ഉയർത്താൻ ഇതിന് കഴിയും. ഇത് ഹൃദയാഘാതത്തിനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. അപ്പോൾ ദിവസവും മാതളം കഴിക്കുന്നത് ശരീരത്തിലെ രക്തയോട്ടത്തിനും നല്ലതാണ്. വിളർച്ച തടയാനും ഇത് സഹായിക്കും. അതുപോലെ നമ്മുടെ പ്രമേഹ രോഗികൾക്ക് മാതളം കഴിക്കുന്നത് നല്ലതാണെന്ന് പറയപ്പെടുന്നു. മാതള നാരങ്ങ തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അതായത് സ്ട്രെസ്, വീക്കം എന്നിവ തടയാനും ഇവ സഹായിക്കുന്നു. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാതളം ഡയറ്റിൽ ഉൾപ്പെടുത്താം. 100 ഗ്രാം മാതള നാരങ്ങ വിത്തിൽ 83 കലോറിയാണ് ഉള്ളത്. ചർമ്മം കൂടുതൽ തിളക്കമുള്ളതാക്കാനും മാതളം ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഗുണമുള്ള ഒരു മാതളം എന്ന് പറയുന്ന ചെടിയെ നമ്മൾ പലരും ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മറ്റു പല വൃക്ഷങ്ങൾ വാങ്ങി വയ്ക്കുന്നത് പോലെ തന്നെ ഈ ഒരു മാതളവും കൂടി വീട്ടിൽ വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഓണാക്കി വയ്ക്കുക. ഇനിയും നല്ല വീഡിയോകളുമായി ഞാൻ വരുന്നതാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.